back to our channel. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ലവ് ബേർഡ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ലവ് ബേർഡ്സിന്റെ കൂടെ. നമ്മുടെ ലവ് ബേർഡ്സിനുള്ള പുതിയ കൂടാണിത്. ഇരുമ്പ് കൊണ്ട് വെൽഡൈസ് ഉണ്ടാക്കിയത്. ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഞങ്ങള് നമ്മുടെ പഴയ കൂട്ടിലുള്ള കിളികളില്ലേ, ആ കിളികളൊക്കെ പുതിയ കൂട്ടിലാക്കും. ഇനിയും കൊറേ കിളികളെ നമ്മൾ കൊണ്ടുവരും അല്ലേ? ഇനിയും കൊണ്ടുവരും. ഇതൊന്നല്ല, കിളികളെ നമ്മൾ ഇനിയും കൊണ്ടുവരും. അതിന് കൊണ്ടുവരുന്ന എന്തിനാ, ബ്രീഡ് കഴിച്ച് തന്നെ ഉണ്ടാക്കുന്നത്. ചാനല് കളിച്ചുണ്ട് ഞങ്ങൾ കിളികള്. അവിടെ നിന്ന് കൊണ്ടുവരാം. നമ്മൾ ഇവിടെ സ്ക്രൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഏതാനും നിമിഷങ്ങൾക്കകം സ്ക്രൂ അടിക്കൽ ഇവിടെ അവസാനിക്കും. അതെ അതെ, സ്ക്രൂ അടിക്കും. നമ്മളോടൊപ്പം അണിചേരുന്നത് ഒപ്പം അവരെ ഹെൽപ്പ് ചെയ്യാൻ ഷിഫാസ് ടിപ്പു 942. അതെ, മുന്നിന്താലും ഈ പറഞ്ഞ ഷിഫാസ് കാക്കാക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ലിങ്ക് കൊടുക്കണ്ട്. കേറിയത് സബ്സ്ക്രൈബ് ഒക്കെ അടിച്ചു പൊട്ടിച്ചാളി. പ്രൊമോഷൻ ഒന്ന് എഴുതിക്കോ.
ഗായ്സ് ഫൈനലി നമ്മുടെ കൂടെ റെഡിയായി ഗൈസ്. പെൻസിലോ? Subscribe now and press the bell icon. Never miss an update. Subscribe now and press the bell icon. Never miss an update.